വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നാനിൻ്റെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വീട്ടിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ യൂസ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗാർലിക് ഫ്ലേവർ യൂസ് ചെയ്താണ് ഞാൻ ഈ സോഫ്റ്റ് നാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള നാൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി നമുക്ക് കുറച്ച് മൈദ വേണം. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ മതി. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ്, 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ബീറ്ററിൻ്റെ സ്പ്രിങ് പോലത്തെ ബ്ലേഡ് യൂസ് ചെയ്താണ്. അതില്ലാത്തവർക്ക് കൈ വെച്ച് ചെയ്താലും മതി. ആദ്യമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, ചുടുവെള്ളം വേണമെന്നൊന്നുമില്ല. അത് വെച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് ഒരു മാവ് പരുവത്തിലാകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ കൈ കൊണ്ട് കുറച്ച് ഓയിൽ തടവി കൊടുത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി അത് ഒരു ടവലോ എന്തെങ്കിലും കവർ വെച്ച് ഒന്ന് മൂടി വെച്ച് 1 മണിക്കൂർ വരെ സെറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഓരോ ബോളാക്കി എടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് മൈദപ്പൊടിയിൽ മുക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കറക്റ്റ് സർക്കിൾ ഷേപ്പിൽ കിട്ടണമെന്നില്ല, ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഞാൻ ഗാർലിക് ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാൻ ഈ ഗാർലിക് പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് വെച്ചാൽ ഗാർലിക്കും മിൻറ്റും ഓയിലും ചേർത്ത് അരച്ചെടുത്തതാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗാർലിക് നാനിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കൂടിയാണ്. നല്ല സ്പോഞ്ചും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണിത്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.